Hi guys, I'm Mr. Technical Deputy വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എങ്ങനെ കറണ്ട് ഉപയോഗിച്ച് നമുക്ക് ലൈറ്റ് കത്തിക്കാമെന്ന്. ഇതിലെ പോസിറ്റീവും നെഗറ്റീവും ഒരു വയറാക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒരു LED ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. LED-ൻ്റെതും പോസിറ്റീവും നെഗറ്റീവും കൂടി തമ്മിൽ കണക്ട് ചെയ്യുക. പിന്നെ ഈ ഒരു LED-ൻ്റെയും പോസിറ്റീവും നെഗറ്റീവും തമ്മിൽ കണക്ട് ചെയ്യുക. എന്നിട്ട് ആ വയർ പിന്നെ ഇതിലേക്ക് കണക്ട് ചെയ്യുക. അപ്പം അത്രയും വലിയ കറണ്ട് വരുമ്പോൾ ഇത് ചിലപ്പോൾ കത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു റെസിസ്റ്റൻ്റ് എടുത്തിരിക്കുന്നു. വലിയൊരു റെസിസ്റ്റൻ്റ് തന്നെയാണ്. ഇവിടെ ഞാൻ പ്ലാസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നതാണ്. എന്നിട്ട് ഇതിൻ്റെ ചാർജറിലേക്ക് കുത്തിയിരിക്കുന്നു. നമ്മൾ സ്വിച്ച് ഇടുമ്പോൾ ഇത് ലൈറ്റ് കത്തുന്നുണ്ടോ നോക്കാം. അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. ഇതിൽ ഒന്നിലേക്ക് ഞാൻ കണക്ട് ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ കത്തുന്നത്. ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ്